हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण कृष्ण हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 कृष्ण प्रभु स्टार्ट आइकोळो ओके हरे कृष्ण हरे कृष्ण हरे कृष्ण എല്ലാവർക്കും എൻ്റെ പ്രണാമം हरे कृष्णा प्रणामम हरे जी कृष्ण हरे कृष्ण हरे कृष्ण प्रभु हरे कृष्ण ഗുരു പ്രണാമം ചൊല്ലാം ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സുപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാം നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ ഇതി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ ഇന്ന് 16ാമത്തെ അധ്യായമാണ്. അതായത് സ്ക്രീൻ ഷെയർ ആയിട്ടുണ്ടോ? प्रभु അപ്പോ ഇന്ന് അധ്യായം 16ാമത്തെ അധ്യായമാണ്. അപ്പൊ ഈ അധ്യായത്തിലെ ദേവാസുര ഭാവങ്ങൾ എന്നുള്ള അധ്യായമാണ്. ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധിർജ്ഞാനയോഗവ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധ ത്യാഗശാന്തിരപൈശുനം ദയാ ഭൂതേഷ്വലോലുപ്തം മാർദ്ദവം ഹ്രീരചാബലം തേജക്ഷമാ ധൃതി ശൗച അദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദേവി അഭിജാതസ്യ ഭാരത.
പരമ ദിവ്യോത്തമം ആയിട്ടുള്ള ആ പുരുഷൻ ആ കൃഷ്ണൻ പറയുകയാണ്, ഹേ ഭാരത, അർജുന, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, ജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ച ഇല്ലായ്മ, ഇവയെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായിട്ടുള്ള ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങൾ ആണ്. അപ്പോൾ ഇതില് എന്താ പറയുന്നത്? നമുക്ക് തന്നെ നമ്മളെ തന്നെ നമുക്ക് വിലയിരുത്താം. നമ്മളുടെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളത്. അതാണ് ഇതില്. അപ്പൊ നമുക്ക് ഈ തരത്തിലുള്ള ഗുണങ്ങൾ നമുക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് തന്നെ നമ്മളെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. എങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും? ഇതെല്ലാം എന്താ? ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ഹേ ഭാരത, ആ ശുദ്ധി നമ്മളുടെ സ്ഥിരമായിട്ടുള്ള ആ വാക്കിലും പ്രവൃത്തിയിലും ആ മനസ്സിലുമുള്ള ആ ശുദ്ധി നമുക്ക് ഉണ്ടോ എന്നുള്ളത് അറിയണം. ശരിയായിട്ടുള്ള ആ കൃഷ്ണാവബോധത്തോടു കൂടിയിട്ട് ആ പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഗുണങ്ങളെല്ലാം തന്നെ നമുക്ക് കൂടിക്കൊണ്ടിരിക്കുക ചെയ്യാം. അപ്പോ ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, അപ്പൊ നമുക്ക് കേൾക്കാനുള്ള ഒരു ആഗ്രഹം, ഭഗവാന്റെ ആ മഹിമ, ആ വർണ്ണന, ഭഗവത് നാമശ്രവണം, ഇതെല്ലാം കേൾക്കാനുള്ള ആഗ്രഹം, അത് മാത്രമല്ല അത് സ്ഥിരമായിട്ട് നമ്മളുടെ ജീവിതത്തില് പകർത്താനുള്ള നിഷ്ഠ, ഇതല്ല ശ്രവണം, ഭഗവത് ശ്രവണം, ഭഗവത് കീർത്തനം, ഭഗവാന്റെ ആ മഹിമകൾ, ഗുണങ്ങൾ, ഇതെല്ലാം ചെയ്യുവാനും ജപം ചെയ്യുവാനും ഒക്കെയുള്ള നിഷ്ഠ, അതാണ് ആധ്യാത്മിക ജ്ഞാന നിഷ്ഠ. ഭഗവാന്റെ ജ്ഞാനങ്ങളെല്ലാം വിശദീകരിക്കുന്ന ഭഗവത്ഗീത, ഇതെല്ലാം അറിയാനുള്ള ആഗ്രഹം, ഇതൊക്കെ സത്വഗുണത്തില് സമ്പന്നരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ കഴിയുള്ളൂ. അല്ലാത്തവർ അതിൽ നിന്ന് വിട്ടുപോകും. ദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് എന്ത് പ്രവർത്തിയും കൃഷ്ണന് അനുകൂലമായിട്ടാണ് ദാനം ചെയ്യേണ്ടത്. ഭഗവാൻ അനുകൂലമായിട്ടുള്ള ദാനം, ആ പ്രവൃത്തിയാണ് ദാനം എന്നത് ഉദ്ദേശിക്കുന്നത്. നമ്മള് ആ ദാനം, ഒരാൾക്ക് ഒരു എന്ത് തന്നെ ആവട്ടെ, നമ്മള് ഒരു വസ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ അനുകൂലമായിട്ടാണോ ആ പ്രവൃത്തി എന്നുള്ളത് നമ്മൾ സ്വയം വിലയിരുത്തണം. അത്തരം ദാനം മാത്രമേ സാത്വികമായിട്ടുള്ള ദാനമായിട്ട് മാറുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മുമ്പ് ആ ഒരു മൃഗം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജാവും, ആ രാജാവ് എന്താ പശുവിനെ ദാനം ചെയ്ത പോലെയാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് തരം ദാനപ്രവൃത്തിയും സാത്വികമായിട്ടുള്ള ദാനം ഭഗവാന് അനുകൂലമായിട്ട് ചെയ്യണം. അല്ലാതെ പുണ്യം സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ദാനം ചെയ്യരുത്. ആത്മനിയന്ത്രണം, എല്ലാ തരത്തിലുള്ള പ്രവൃത്തികൾക്കും നമ്മൾ നിയന്ത്രണം വേണം. വാക്ക്, പ്രവൃത്തി, അതുമാതിരി വിചാരം, ഇതെല്ലാത്തിനും നമ്മൾ നിയന്ത്രണം വേണം. ഇതെല്ലാം എങ്ങനെയാണ് നമ്മളുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത്? നമ്മള് ഭഗവാന്റെ ശ്രവണം, കീർത്തനം, ഭഗവാന്റെ ആ നവവിധ ഭക്തി, ഇതെല്ലാം നമ്മുടെ ജീവിതത്തില് പകർത്തുന്നതോട് കൂടിയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ഗുണങ്ങളെല്ലാം താനെ തന്നെ കൈവരും. യജ്ഞം എന്ന് പറയുമ്പോൾ എല്ലാത്തരം പ്രവൃത്തികളും ഭഗവത് സ്മരണയോട് കൂടിയിട്ട് നമ്മള് എന്ത് ചെയ്യുമ്പോൾ ആ പ്രവൃത്തി യജ്ഞാക്കിയിട്ട് മാറ്റാൻ പറ്റും. അതാണ് യജ്ഞം. വേദപഠനം എന്ന് പറഞ്ഞാല് നമ്മൾക്ക് ഇപ്പോ പലതരത്തിലുള്ള ശാസ്ത്രങ്ങളും വേദങ്ങളും എല്ലാം ഇനിയും ഇതിൽ നിന്ന് നമുക്ക്
പഠിക്കുവാനുള്ള സൗകര്യം നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലെല്ലാം പങ്കെടുത്തിട്ട് വളരെ വളരെയധികം ഭഗവാനിൽ അറിവ് നേടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും. തപസ് എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ഭഗവാന് വേണ്ടിയിട്ടുള്ള എന്താ ചാതുർമാസ്യം, അതുമാതിരി ഏകാദശി, അതുമാതിരി ഭഗവാന്റെ ഭഗവാന്റെ അവതാരം, അതുമാതിരി ഭഗവാന്റെ കൂടെയുള്ള ആചാര്യന്മാരുടെ എല്ലാ അവതാരം, ഇതിനൊക്കെ ആ സമയത്ത് നമ്മൾ എന്താ ഭക്ഷണം എല്ലാം ഉപേക്ഷിച്ചിട്ട് ഭഗവത് ധ്യാനത്തിലും ജപത്തിലും മുഴുകിയിട്ട് മുന്നോട്ട് പോകുന്ന ആണ് തപസ്. അതുമാതിരി ലാളിത്യം, എല്ലാ തരത്തിലുള്ള പ്രവർത്തികളില് ലാളിത്യം ആവശ്യമാണ്. അഹിംസ എന്ന് പറയുമ്പോൾ ജീവികളെല്ലാം ഉണ്ട് നമ്മളുടെ മുന്നില്. ആവശ്യമില്ലാതെ ഒരു തരത്തിലും ഒരു ഹിംസ പാടുന്നതല്ല. അതാണ് അഹിംസ എന്ന് പറഞ്ഞാല്. ആവശ്യം എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മള് എന്താ മറ്റു ജീവികളെ ഉപദ്രവിക്കാനോ കൊല്ലാനോ പാടുന്നതല്ല എന്ന് പറഞ്ഞാല് എന്താ എല്ലാ ജീവജാലങ്ങളിലും എന്ത് കുടികൊള്ളുന്നുണ്ട്? ആ ഭഗവത് ചൈതന്യം കുടികൊള്ളുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മള് അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ഒരു ജീവിയെ ഉപദ്രവിക്കുകയോ അവരെ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. സത്യം, അപ്പോ ചെയ്യുന്ന എല്ലാം വാക്ക്, മനസ്സ്, പ്രവൃത്തി, ഇതിലെല്ലാം ആ സത്യസന്ധത മുന്നിട്ട് നിൽക്കേണ്ടതാണ്. ക്രോധമില്ലായ്മ. ക്രോധം എന്ന് പറഞ്ഞാല് പലതരത്തിലുള്ള ആഗ്രഹങ്ങളെല്ലാം ഉണ്ടാവും. ആ ആഗ്രഹം നമുക്ക് ലഭിച്ചില്ലെങ്കിൽ എന്തുണ്ടാവും? ക്രോധം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സർവ ആഗ്രഹങ്ങളും കൃഷ്ണന് അനുകൂലമാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് എന്തുണ്ടാവും? എല്ലാ കാമനകളും പലതരത്തിലുള്ള ആഗ്രഹങ്ങള് നമ്മളുടെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെ 24 hours ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പലതരത്തിലുള്ള ആഗ്രഹങ്ങള് നമ്മളുടെ സത്വം, രജ, തമ 3 ഗുണങ്ങൾക്കും അധിഷ്ഠിതമായിട്ട് പലതരത്തിലുള്ള കാമനകളെല്ലാം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള കാമനകളെല്ലാം കൃഷ്ണന് അനുകൂലമാക്കിയിട്ട് മാറ്റുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും? പിന്നെ അതില് ക്രോധം വരാൻ സാധ്യത ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാ പ്രവൃത്തികളും കൃഷ്ണന് അനുകൂലമാക്കിയിട്ട് മാറ്റുക, കൃഷ്ണാബോധത്തോടുകൂടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. ത്യാഗം എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള സർവ പ്രവർത്തികളും ഭഗവാൻ അനുകൂലമാക്കി മാറ്റുമ്പോൾ അത് ത്യാഗമായിട്ട് കഴിഞ്ഞു. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൃഷ്ണന് അനുകൂലമല്ലാത്ത ഏതൊരു കാര്യങ്ങളും നമ്മൾ പെട്ടെന്ന് തന്നെ ത്യജിക്കേണ്ടതാണ്. നമ്മൾക്ക് ഒരിക്കലും നമ്മളുടെ മനസ്സിന് ഈ അനുകൂലമല്ലാത്ത രീതിയിലുള്ള ആ പ്രവൃത്തിയാണ് നമുക്ക് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഉടനെ അത് ത്യജിക്കേണ്ടതാണ്. ഭഗവാന് അനുകൂലമായിട്ടുള്ള പ്രവൃത്തികളും വിചാരങ്ങളും മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അല്ലാത്ത തരത്തിലുള്ള എല്ലാ കാമനകളും പ്രവൃത്തികളും എല്ലാം നമ്മൾ ത്യജിക്കേണ്ടതാണ്. ശാന്തി. അപ്പോ ഇത്തരത്തിലുള്ള എല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പരമമായിട്ടുള്ള ശാന്തി നമുക്ക് കിട്ടുന്നു. പരദൂഷണത്തിൽ വെറുപ്പ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഒരു ശരിയായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ പിന്നെ മറ്റു ആൾക്കാരുടെ ക്രിട്ടിസൈസ് ചെയ്യാനും അവരെ വിമർശിക്കാനും ഒരിക്കലും അവർക്ക് സമയം ഉണ്ടാവില്ല. നമുക്ക് അതിന്റെ ആവശ്യം തന്നെ ഇല്ലാണ്ട് വരും. അപ്പൊ അതാണ് പരദൂഷണത്തിൽ വെറുപ്പ് എന്ന് പറയുന്നത്. സർവ്വ ജീവജാലങ്ങളോടും കാരുണ്യം. അത് എങ്ങനെ ഉണ്ടാകും? സർവ ജീവജാലങ്ങളിലും പരമാത്മാ രൂപത്തില് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ പിന്നെ അവരോട് കാരുണ്യമല്ലാതെ വേറെ ഒന്നും നമുക്ക് തോന്നേണ്ടതില്ല. ലോഭമില്ലായ്മ. ഭഗവാന് അനുകൂലമായിട്ട് പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്ക് ഒരു തരത്തിലുള്ള അത്യാഗ്രഹങ്ങളും വരുന്നതല്ല. അപ്പോ നമുക്ക് ആവശ്യമുള്ള കാര്യം എന്തൊക്കെയാണോ നമ്മളുടെ ജീവിതത്തിന് ആവശ്യമുള്ളത് അത് മാത്രം നേടുക. അതല്ലാതെ മറ്റുള്ളവരുടെ ആസ്തേയം എന്ന് പറയും,
മറ്റുള്ള ആൾക്കാരുടെ അടുത്തുനിന്ന് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ തട്ടിപ്പറിക്കാതെ നോക്കുക. മറ്റുള്ളവരുടെ എന്താ ധനമോ മറ്റും നമ്മൾ ആവശ്യമില്ലാതെ അവരുടെ അടുത്തുനിന്ന് അത്യാഗ്രഹം മൂലം വാങ്ങാതിരിക്കുക. അതുമാതിരി ആവശ്യമില്ലാതെ ആരുടെ അടുത്തുനിന്നും ദാനം വാങ്ങാതിരിക്കുക. അത്യാഗ്രഹം കൊണ്ടാണ് മറ്റുള്ളവരുടെ അടുത്തുനിന്ന് അത് ലഭിക്കണം, മറ്റ് വസ്തുക്കൾ ലഭിക്കണം എന്നല്ല നമുക്ക് ആഗ്രഹം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മള് ആസ്തേയം എന്ന് പറഞ്ഞിട്ടുള്ള അത് നമ്മൾ ശീലിക്കണം. എന്ന് പറഞ്ഞാല് മറ്റുള്ളവരോട് ആവശ്യമില്ലാതെ നമ്മളൊന്നും വാങ്ങരുത്. നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ജോലി ചെയ്ത് നമ്മൾ ഉണ്ടാക്കുക. അത്യാഗ്രഹം അത് മാത്രമല്ല, വളരെ അത്യാസക്തിയോടുകൂടിയിട്ട് നമ്മൾ സുഖത്തിനും ഭോഗത്തിനും പുറകെ പോകാതിരിക്കുക. അപ്പോ ഭഗവാൻ അനുകൂലമായിട്ട് പ്രവൃത്തി ചെയ്യുമ്പോൾ എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ സർവ്വഗുണങ്ങളും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. മൃദുല സ്വഭാവം. അപ്പോൾ ശരിയായിട്ടുള്ള ആ ഭഗവത് ഇച്ഛയോട് കൂടിയിട്ട് നവവിധ ഭക്തിയോട് കൂടിയിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ സ്വഭാവവും അതിനനുസരിച്ചിട്ട് മൃദുലമായിട്ട് വരുന്നത് കാണാം. വിനയം, ആചാര്യന്മാരോടും മുതിർന്ന ആൾക്കാരോടും നമ്മൾ വിനയത്തോടുകൂടി സംസാരിക്കണം, അവരോട് ബഹുമാനിക്കണം. സ്ഥിര നിശ്ചയം, നമുക്ക് പ്രധാനമായിട്ടൊരു നിശ്ചയം നമുക്കുണ്ടാകണം. എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, ഏത് രീതിയിലാണ് ജീവിക്കേണ്ടത് എന്നുള്ള നിശ്ചയത്തോടു കൂടിയിട്ട് സ്ഥിര മനസ്കനായിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. തേജസ്, അപ്പോ നല്ല രീതിയിലുള്ള ശൗചവും സ്വാധിഷ്ഠാനവും എല്ലാം നമുക്കുണ്ടെങ്കിൽ ആ തേജസ്, ഭഗവാന്റെ ആ തേജസ് നമുക്ക് വന്നു ചേരും. ക്ഷമ, പലതരത്തിലുള്ള സഹനങ്ങളും ഈ ജീവിതത്തില് സഹിക്കേണ്ടതുണ്ട്. അപ്പോ നമ്മൾ പറയും പല ദ്വന്ദ്ങ്ങളും, ഇതിനു മുമ്പുള്ള അധ്യായത്തിൽ നമ്മൾ കണ്ടു, പല സുഖം, ദുഃഖം, മാനം, അപമാനം, ഇതെല്ലാം നമ്മൾ ക്ഷമിക്കാനുള്ള സഹിക്കാനുള്ള ആ ക്ഷമ ഭഗവാന്റെ കരുണയാല് നമുക്ക് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ധൈര്യം, അതുമാതിരി ശൗചം, എല്ലാ തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാനുള്ള ധൈര്യം, അതുമാതിരി ശൗചം, വാക്ക്, മനസ്സ്, പ്രവൃത്തി, ഇതിലെല്ലാം ശുചിത്വം പാലിക്കണം. അപ്പൊ നമ്മളുടെ ശരീരം എല്ലാ ദിവസവും രണ്ടു നേരം നമ്മൾ കുളിക്കുകയൊക്കെ ചെയ്ത് ചെയ്യും. അതേപോലെ തന്നെ നമ്മളുടെ വാക്കും മനസ്സും പ്രവൃത്തിയും ഇതേ രീതിയിൽ ശുചിയാക്കി വയ്ക്കേണ്ടതുണ്ട്. വാക്ക് എങ്ങനെയാ? ഭഗവാന്റെ സ്മരണയോട് കൂടിയിട്ട്, ഭഗവത് ഇച്ഛയോട് കൂടിയിട്ട് പെരുമാറുമ്പോൾ വാക്ക്, മനസ്സ്, പ്രവൃത്തി ഇതെല്ലാം ശുചിത്വം വരും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ശാസ്ത്രങ്ങളും ഗീതയും സ്വാധിഷ്ഠാനം എന്ന് പറയും. അത് എല്ലാ ദിവസവും ചെയ്യണം. പലതരത്തിലുള്ള ഭഗവാന്റെ ആ ശാസ്ത്രങ്ങൾ, ഭഗവത്ഗീത, ഭാഗവതം ഇതെല്ലാം വായിക്കുന്നത് ആന്തരിക ശൗചത്തിന് വേണ്ടിയിട്ടാണ്. ബാഹ്യ ശൗചവും അതേപോലെ തന്നെ പ്രധാനമാണ്. എന്ന് പറഞ്ഞാല് നവവിധ ഭക്തി പരിശീലിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ബാഹ്യ ശൗചം പോലെ തന്നെ ആന്തരികമായിട്ടുള്ള ശൗചവും അത്യാവശ്യമാണ്. അസൂയരാഹിത്യം, അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ടുള്ള ഒരു നിശ്ചയം നമുക്കുണ്ട്, ലക്ഷ്യമുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് മറ്റൊരാളുടെ ആ വിഷയങ്ങളിൽ കൈകടത്തുമ്പോഴാണ് അസൂയകളെല്ലാം വരുന്നത്. അപ്പോൾ സ്ഥിരനിശ്ചയത്തോടു കൂടി പോകുന്ന ഒരാൾക്ക് ഒരിക്കലും അസൂയ ഉണ്ടാവുകയില്ല. ബഹുമതിക്കുള്ള വാഞ്ച ഇല്ലായ്മ, അപ്പോ പലതരത്തിലുള്ള ദ്വന്ദ്ങ്ങളുണ്ട്, മാനം, അപമാനം, ഇതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോ നമ്മൾക്ക് ഒരാള് നമ്മളെ സ്തുതിക്കുകയാവട്ടെ, നമ്മളെ അപമാനിക്കുകയാവട്ടെ, അതിലൊന്നും അതെല്ലാം മാറിക്കൊണ്ടേ വരും. അപ്പൊ ചിലപ്പോ ഒരു നേരം നമ്മളെ ബഹുമാനിച്ച ആളായിരിക്കും 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മളെ വിമർശിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിലൊന്നും മുഖവിലയ്ക്ക് എടുക്കാതെ നമ്മളുടെ പ്രവൃത്തി എന്താണോ അതില് മുഴുകുക. ഇതെല്ലാം ദിവ്യപ്രകൃതിയുള്ള അനുഗ്രഹീതരായിട്ടുള്ള ദൈവികതയുള്ള ആളുകളുടെ ഗുണം ആണ് എന്ന് പറയുന്നു. അടുത്തത് 4ാമത്തെ ശ്ലോകം. ദംഭോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച
അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സംഭാതമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ ആസുര ഗുണങ്ങളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ആ ദുർഗുണങ്ങൾ എങ്ങനെ വന്നു ചേരുന്നു? ആ മിഥ്യാഹങ്കാരത്തോട് കൂടിയിട്ട് ഭഗവാനെ മറന്നുകൊണ്ടുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ എല്ലാ തരത്തിലുള്ള ദുർഗുണങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വന്നു ചേരുന്നു. അപ്പോ നമ്മള് ആദ്യത്തെ ആ ശ്ലോകത്തില് നല്ല ഗുണങ്ങളും കണ്ടു, പിന്നത്തെ 4ാമത്തെ ശ്ലോകത്തില് ദുർഗുണങ്ങളും കണ്ടു. അപ്പോ നമുക്ക് ഒരേ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. എല്ലാ പ്രവർത്തികളും കൃഷ്ണന് അനുകൂലമാക്കി മാറ്റിക്കഴിഞ്ഞാല് എല്ലാ തരം സൽഗുണങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. അതല്ലാതെ ഭഗവാൻ അനുകൂലമല്ലാതെ ഭഗവത് സ്മരണയോടെ അല്ലാതെയുള്ള പ്രവർത്തികൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? എല്ലാ തരത്തിലുള്ള ദുർഗുണങ്ങളും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ നിങ്ങളാണ് വിചാരിക്കേണ്ടത് നിങ്ങൾക്ക് നല്ല ഗുണങ്ങളാണോ വന്നു ചേരേണ്ടത്, അതല്ലാതെ പൊട്ട ഗുണങ്ങളാണോ നിങ്ങൾക്ക് വന്നു ചേരേണ്ടത് എന്ന്. അപ്പൊ 2 ഓപ്ഷനാണ് നിങ്ങൾക്കുള്ളത്. 2 ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കും, അതല്ലെങ്കിൽ ദുർഗുണങ്ങളോട് കൂടിയിട്ട് ജീവിക്കാൻ സാധിക്കും. ആ തെരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോ ഒന്നേ അറിയണ്ടു, ഭഗവാൻ അനുകൂലമായി പ്രവർത്തി ചെയ്യുക, അതുമാതിരി മനോവാച കർമ്മ ഇതെല്ലാം ഭഗവത് ഭക്തിയും ഭഗവാന് അനുകൂലമായിട്ട് ആ കൃഷ്ണബോധത്തോടു കൂടി പ്രവർത്തിക്കുമ്പോൾ സകല സദ്ഗുണങ്ങളും നമ്മിൽ വന്ന് നിറയുന്നു. അല്ലാത്ത വണ്ണം എല്ലാ തരത്തിലുള്ള ദുർഗുണങ്ങളും വന്ന് നിറയുന്നു എന്ന് ചുരുക്കം. ദേവി സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമത ആശുജ സമ്പദം ദേവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അഭൗതിക ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യത്തെ അധ്യായത്തില് അഭയം സത്വ സംശുദ്ധർ എന്നുള്ള അത് കണ്ടു. അഭയം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഗുണം എന്ന് പറഞ്ഞാൽ അത് വിട്ടുപോയി. എന്താ? നമ്മൾ ഭഗവാനെ തന്നെ ആശ്രയിക്കുക എന്നുള്ള ആ ഗുണമാണ് അഭയം. ഒരു സന്യാസിക്ക് എപ്പോഴും വേണ്ടതായിട്ടുള്ള പ്രഥമമായിട്ടുള്ള ഗുണം എന്ന് പറഞ്ഞാല് അഭയം എന്ന് പറഞ്ഞാണ്. അഭയം എന്ന് പറയുമ്പോൾ ഭഗവാനെ മാത്രം കേന്ദ്രീകരിച്ച് അവരുടെ ആ ഒരു സന്യാസിക്ക് അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ള ഒരു ആൾക്ക് ഭഗവാൻ തന്നെ മാത്രമാണ് ആശ്രയം. അവർക്ക് ബന്ധുക്കളില്ല, മറ്റാളുകളൊന്നുമില്ല. അപ്പോ ആ വ്യക്തി ഭഗവാന്റെ കരുണ മാത്രം ആശ്രയിച്ചിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ ഒരു സന്യാസിക്ക് ഒരു ദിവസത്തെ ഭക്ഷണം പഴയ കാലത്ത് എങ്ങനെയൊക്കെ അവര് ഭിക്ഷ എടുത്തിട്ടൊക്കെ ആയിരിക്കും ജീവിക്കുക. ഒരു വനാന്തരത്തിലായിരിക്കും, ചിലപ്പോ പട്ടണത്തിലായിരിക്കും, ചിലപ്പോ ഏതെങ്കിലും മഠത്തിലായിരിക്കും. ഇന്ന സമയങ്ങളിൽ ഇന്ന രീതിയിലുള്ള ഭക്ഷണം കിട്ടണമെന്ന് ഒരിക്കലും അവർക്ക് അറിയില്ല. യാദൃശികമായിട്ട് അവർക്ക് ആ ഭക്ഷണം വന്നു ചേരുന്നതാണ്. അപ്പൊ ഇതെല്ലാം ഭഗവാനെ ആശ്രയിച്ചിട്ടാണ് അവരുടെ ജീവിതം മുഴുവനും. അങ്ങനെ അതാണ് അഭയം. ഭഗവാന്റെ കരുണ കൊണ്ടാണ് അവര് ജീവിതം മുഴുവനും കഴിച്ചു തീർക്കേണ്ടത്. അതല്ലാതെ വേറൊരു ഒരു വ്യക്തിയെ മാത്രം അല്ലാതെ ബന്ധുക്കളോ സ്വന്തക്കാരോ സുഹൃത്തുക്കളെ ഒന്നും അല്ല ആശ്രയിച്ചിട്ട് ആ സന്യാസി ജീവിക്കുന്നത്. വനാന്തരങ്ങളിലുണ്ടാവും, ചിലപ്പോ മറ്റ് പട്ടണങ്ങളിലുണ്ടാവും. അങ്ങനെ യാദൃച്ഛികമായിട്ട് ഭക്ഷണം കിട്ടും. അങ്ങനെയാണ് ഒരു സന്യാസിയുടെ ജീവിതം വരിക. അപ്പൊ അതേപോലെ തന്നെ നമുക്കും ഒരു ഗൃഹസ്ഥനായിക്കോട്ടെ എല്ലാ സമയത്തും ഒരേപോലെ ആയിരിക്കില്ല. ചിലപ്പോൾ വളരെയധികം ബന്ധുക്കൾ നമുക്കുണ്ടാവും, ചിലപ്പോൾ എല്ലാവരും വിട്ടുപോയെന്ന് വരാം. പക്ഷെ നമ്മൾ അതൊന്നും കണക്കിലെടുക്കാതെ ഭഗവാനെ മാത്രം ആശ്രയിച്ചിട്ട് ജീവിക്കുവാനുള്ള ആ കഴിവ്, ഇതിനെയാണ് പറയുന്നത് എന്ത്? അഭയം. ഭഗവാൻ മാത്രമാണ് ഏക അഭയം എന്ന് പറയുന്നത്. ദേവി സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമത ആശുജ സമ്പദം ദേവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ. അപ്പൊ ആദ്യമുള്ള ശ്ലോകങ്ങളിൽ വിവരിച്ച ഗുണങ്ങൾ എല്ലാം എന്താണ്? ഭൗതികമല്ല, അത് മുഴുവനും ദൈവികമായിട്ടുള്ള ഗുണങ്ങളാണ്. ആ ഗുണങ്ങളെല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്.
അത്തരം ഗുണങ്ങൾ ഉള്ള ആളുകൾ, അത്തരത്തിലുള്ള ജീവിതചര്യ പിന്തുടരുന്ന ആളുകൾ എല്ലാവരും എന്താണ് ആ മുക്തിയുടെ മാർഗത്തിലേക്കൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അത് മുക്തി സാധകങ്ങളാണ്. അസുര കാരണങ്ങൾ ആ ജീവചക്രത്തില് ബന്ധന കാരണങ്ങളാണ്. ആ ജീവിതചക്രത്തില് പിന്നെയും പിന്നെയും ഉഴന്നുഴന്ന് ചരിച്ചുകൊണ്ടേയിരിക്കും. അതാണ് അസുര ഗുണങ്ങൾ വന്നുപെട്ടാലുള്ള അവസ്ഥ. അപ്പോ ആദ്യത്തെ ശ്ലോകങ്ങളിൽ പറയുന്ന ആ ഗുണങ്ങളുള്ള വ്യക്തി അത്തരത്തിലുള്ള ചര്യ ആണ് വരുന്നത്. അങ്ങനെ വരുമ്പോ മുക്തിക്ക് ഉതകും. പക്ഷെ അസുര ഗുണങ്ങളുള്ളത് ബന്ധന കാരണങ്ങളുമാണെന്ന് മനസ്സിലാക്കണം. പാണ്ഡുനന്ദൻ എന്ന് പറഞ്ഞാല് അർജുനൻ. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അതെന്താണ്? ഭഗവാൻ അറിയാം അർജുനൻ പറഞ്ഞിട്ടുള്ള അത്തരത്തിലുള്ള സർവഗുണങ്ങളും തികഞ്ഞ ആണ് അർജുനൻ. അതുകൊണ്ട് ദുഃഖിക്കേണ്ട. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾക്കായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഭഗവാൻ അറിയാം അർജുനൻ ദൈവിക ഗുണങ്ങളെ കൊണ്ട് സമ്പന്നനാണെന്ന്. പക്ഷെ നമുക്ക് സ്വന്തം നമ്മളെ തന്നെ വിലയിരുത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ് എന്ത്? ഈ ശ്ലോകങ്ങളെല്ലാം. ആറാമത്തെ ശ്ലോകം. ദോ ഭൂതസർഗോ ലോകോസ്മിൻ ദൈവ ആസുര ഏവച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥമേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ രണ്ടു വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ. ഇനി ആസുരമായിട്ടുള്ളത് വിവരിക്കാം. അപ്പൊ ദൈവിക ഗുണങ്ങളും പറഞ്ഞു, ഇനി ആസുര ഗുണങ്ങളും പറയാം. പ്രവർത്തിഞ്ച നിവൃത്തിഞ്ച ജനാന വിദുരാസുര ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യത്തെ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്ക് ഇല്ല. അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രവൃത്തിയില് നിയന്ത്രണം ഇല്ല. ഏത് തരത്തില് പ്രവൃത്തി ചെയ്യാനും അവർക്ക് യാതൊരു തരത്തിലുള്ള മടിയും ഇല്ല. അപ്പോ നമ്മൾ ആ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്ന ആ ദൈവിക ഗുണങ്ങളെല്ലാം ബാല്യകാലത്തിൽ തന്നെ നമ്മള് പരിശീലിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ശാസ്ത്രങ്ങളെല്ലാം വളരെ മുൻപേ തന്നെ നമ്മൾ പഠിച്ചിരിക്കണം എന്ന് പറയേണ്ടത്. ചിലപ്പോൾ നിർഭാഗ്യവശാൽ നമുക്ക് അതിന് കഴിഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് ഭഗവാൻ അത് പരിശീലിക്കുവാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള അവസരങ്ങൾ നമുക്ക് ഈ ജീവിതത്തിൽ വന്നു പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിൽ ഇനിയും നിങ്ങൾക്ക് സമയം കഴിഞ്ഞിട്ടില്ല കേൾക്കുന്ന ആൾക്കാർക്ക്. അപ്പോ അത്തരത്തിലുള്ള ചര്യകള് നിങ്ങളെ ജീവിതത്തിൽ പകർത്താൻ ഭഗവാൻ പിന്നെയും പിന്നെയും അവസരം തന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ നിർഭാഗ്യവശാല് ആളുകൾ അത് ചെവി കൊടുക്കുന്ന പോലും ഇല്ല. അവർക്ക് അതെല്ലാം എന്തുണ്ടാവും? അവർ പിന്നീട് ആ ഭഗവാനിൽ നിന്ന് വിട്ടുപോയിട്ട് ആ ബന്ധന കാരണമായിട്ടുള്ള ആ ജീവിതചക്രത്തില് എന്താണ് ജനിച്ചും മരിച്ചും ജീവിക്കാനാണ് അവരുടെ വിധി. അപ്പോ അതുകൊണ്ട് അസുര സ്വഭാവികൾക്ക് ചെയ്യുന്ന പ്രവൃത്തികൾക്ക് യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും ഇല്ല. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവരിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല. അപ്പോ ആ തരത്തിലുള്ള ദുരാചാരികളാണ് എന്ന് ചുരുക്കം. അവർക്ക് ഒരു തരത്തിലുള്ള പ്രവൃത്തിയിൽ നിയന്ത്രണമില്ല. അപ്പൊ ഏത് തരത്തിലുള്ള അത്തരത്തിലുള്ള അത്യാചാരികൾ കൂടിക്കഴിഞ്ഞാല് അവര് ചെയ്യുന്ന പ്രവൃത്തികൾ എന്തൊക്കെ തന്നെയാണെന്ന് അവർക്ക് തന്നെ ഒരു നിശ്ചയമില്ല എന്ന് ചുരുക്കം. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യകാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗികാഭിലാഷ മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നും അവർ പറയുന്നു. ഇപ്പൊ നമ്മൾ വളരെ പുരാതന കാലം മുതല് ഉണ്ട് നിരീശ്വരവാദം. അത്
അന്നും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോ ആ മെറ്റീരിയലിസം, നിരീശ്വരവാദം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ എന്താണ് അത്? അവർക്ക് ഭഗവാൻ ശരിയായിട്ടുള്ള ഭഗവാന്റെ ആ സ്ഥിതി, അതുമാതിരി നമ്മൾ അനുഷ്ഠിക്കേണ്ട രീതി, തത്വങ്ങൾ, ഇതൊന്നും അവരെ അറിയിക്കാതെ മറച്ചു പിടിച്ചിരിക്കുന്നു. നിർഭാഗ്യവശാല് അവർ കുറെ കാലം കൂടി കടന്ന് ഉഴലുവാനുള്ള ആണെന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോ ഭഗവാനിൽ നിന്നാണ് എന്ത് വരുന്നത്? ഭഗവാനെ അറിയുവാനുള്ള സ്മൃതി, അതുമാതിരി മത്ത, ആ മറവിയും ഭഗവാനിൽ നിന്നാണ് വരുന്നത് എന്ന് മുമ്പ് അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള ആളുകൾക്ക് അതിനുള്ള സമയമായിട്ടില്ല. അവര് പിന്നെയും പിന്നെയും ജീവിതചക്രത്തിൽ പെട്ടിട്ട് ജന്തുക്കളായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗുണങ്ങൾ ഒരിക്കലും ഇല്ലെങ്കിൽ പിന്നെ വിശേഷ ഗുണം നമുക്ക് തന്നിട്ടുള്ളത്, മനുഷ്യന് വിശേഷ ബുദ്ധി തന്നിട്ടുള്ളത് ഭഗവാനെ അറിയാൻ വേണ്ടി മാത്രമാണ്. അപ്പോ അത് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ, അതിന് ശ്രമിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ആ വിശേഷ ബുദ്ധി കൊണ്ട് യാതൊരു തരത്തിലുള്ള കാര്യവും ഇല്ല. അപ്പോൾ അവര് എങ്ങനെയാണോ അവരുടെ ജീവിത രീതി, അതനുസരിച്ചിട്ട് എന്തുണ്ടാവും? അവര് മൃഗയോനികളിലെല്ലാം പോയിട്ട് ജനിക്കുക. മൃഗം, തിര്യക് എന്ന് പറഞ്ഞാല് ഈ വൃക്ഷ ലതാദികൾ, ഇത്തരത്തിലുള്ള യോനികളിലെല്ലാം പോയിട്ട് പതിക്കുകയാണ് ചെയ്യുക. ഏതാം ദൃഷ്ടിമവിഷ്ടഭ്യ നഷ്ടാത്മാനോൽപബുദ്ധയേ പ്രഭവന്തിഗ്രകർമാണ ക്ഷയായ ജഗതോഹിത. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായിട്ടുള്ള ഈ അല്പബുദ്ധികൾ ലോകനാശകാരങ്ങളായിട്ടുള്ള കൊടുംക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ലോകം നശിപ്പിക്കാനും അവർക്ക് അഭിമാനിക്കാനും എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ളതാണ് അവർ ആദ്യം നോക്കുക. അവരുടെ പണവും പ്രശസ്തിക്കുമാണ് അവര് എപ്പോഴും ദുർബുദ്ധികളെ മുൻതൂക്കം കൊടുക്കുക. മറ്റുള്ളവരുടെ സ്തുതിക്കും അതുമാതിരി അവനവന് കിട്ടുന്ന ഭോഗത്തിനും പ്രശസ്തിക്കും മാത്രമാണ് ഇത്തരത്തിലുള്ള അല്പബുദ്ധികള് ഊന്നല് കൊടുക്കുക. അപ്പൊ ആ രീതിയിൽ ചെയ്യുമ്പോൾ ഈ ലോകം തന്നെ നശിപ്പിക്കാനുള്ള പലതരത്തിലുള്ള ക്രിയകളും പ്രവൃത്തികളിലും അവര് ഏർപ്പെടുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. 10ാമത്തെ ശ്ലോകം. മമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമധാന്യത മോഹാത് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേഷു ജിവ്രത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായിട്ടുള്ള അസുര സ്വഭാവികൾ ക്ഷണികമായിട്ടുള്ള അവയാൽ ആകൃഷ്ടരായി, ക്ഷണികമായിട്ടുള്ള ആ പദാർത്ഥങ്ങളിൽ ആകൃഷ്ടരായിട്ട് വൃത്തിഹീനമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ പലതരത്തിലുള്ള അടക്കാനാവാത്തുള്ള ആഗ്രഹങ്ങൾ, പല വിഷയങ്ങളിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവും. അതേമാതിരി അവർക്ക് ദംഭം, ദുരഭിമാനം, അഹങ്കാരം, ഇതിലെല്ലാം മുഴുകി അതിൽ തന്നെ വ്യാമോഹിതരായിട്ടുള്ള ആ അസുര സ്വഭാവികൾ എന്ത് ചെയ്യുന്നു? ക്ഷണികമായിട്ടുള്ള ആ പദാർത്ഥങ്ങളില്, ഭൗതിക വസ്തുക്കളില് ആകൃഷ്ടരായിട്ട് വൃത്തിഹീനമായിട്ടുള്ള കർമ്മം ചെയ്തിട്ട് ആ ജീവിതം മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മള് പുരാണങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള കഥകളെല്ലാം നമുക്ക് മിക്കവാറും കേട്ടിട്ടുണ്ടാവും. അപ്പോ ദക്ഷ പ്രജാപതി സതിയുടെ ദേഹത്യാഗവും എല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അത്തരം കഥകളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് ദക്ഷ പ്രജാപതി വളരെ സർവ പ്രജകളുടെയും പതിയാണ്. അപ്പോ അദ്ദേഹം എന്ത് ചെയ്തു? വളരെയധികം സ്ഥാനമാനങ്ങളും ആഡംബരങ്ങളും മാതിരി വളരെയധികം സ്തുതിപാഠകരും സൈനികരും ശക്തിയും എല്ലാ കാര്യങ്ങളും ആർക്കുണ്ടായിരുന്നു? ഈ ദക്ഷ പ്രജാപതിക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹം തന്റെ അഹങ്കാരത്താല് ആ മഹാദേവനെ തന്നെ വളരെ നിന്ദ്യമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയും അതുപോലെ മഹാവിഷ്ണുവിനെയും അതുമാതിരി ആ പ്രജാപതിയുടെ പിതാവായിട്ടുള്ള ആ ബ്രഹ്മാവിനെയും വളരെ സ്തുതിച്ചും ഉയർത്തിയും ഈ ലോകരെ കാണിച്ചുകൊണ്ടേയിരുന്നു.
അത് ആ ദക്ഷ പ്രജാപതിയുടെ അഹങ്കാരം കൂടി വന്നേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ആ ഭഗവാൻ മഹാദേവനോട് വിരോധം തോന്നാൻ കാരണം? ആ തന്റെ പിതാവായിട്ടുള്ള ആ ബ്രഹ്മാവിന്റെ ഒരു തല അറുത്തു. 5 തലയുള്ള ബ്രഹ്മാവ് 4 തലയായിട്ട് വന്നു. അപ്പൊ അതുകൊണ്ടാണ് പ്രജാപതിക്ക് മഹാദേവനോട് വളരെ ക്രോധം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഉള്ള കാരണം. അപ്പൊ ബ്രഹ്മാവിന്റെ പ്രവൃത്തി ശരിയല്ലാത്തത് കൊണ്ടാണ് ഒരു തല അറുത്തത്. അപ്പൊ അതൊന്നും അദ്ദേഹം നോക്കുന്നില്ല. അപ്പോ ആ അഹങ്കാരം കൊണ്ട് പലതരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ട് ആ ഭഗവാനെ തന്നെ നിന്ദിക്കുകയാണ്. ഈ തരത്തിലുള്ള ആ കഴിവും ഉപയോഗിച്ചിട്ട് വിദ്യാഹങ്കാരം ഒക്കെ കൊണ്ട് അവസാനം സതീ പരിത്യാഗം കൊണ്ട് എന്താ ചെയ്യാ, ആ ക്രോധവനായിട്ടുള്ള തീർന്നിട്ടുള്ള ആ മഹാദേവൻ എന്ത് ചെയ്തു? ആ ദക്ഷന്റെ തലയറക്കുന്നതാണ് കാണുന്നത്. തലയറുത്തതോടു കൂടിയിട്ടാണ് ശരിയായിട്ടുള്ള ബോധം ആ ദക്ഷ പ്രജാപതിക്ക് തെളിഞ്ഞു വന്നത്. അപ്പോൾ അദ്ദേഹം ക്ഷമയോട് കൂടിയിട്ട് മഹാദേവന്റെ മുന്നില് മാപ്പ് ഇരുന്നതായിട്ട് നമുക്ക് കാണാം ഈ ചിത്രത്തില്. അപ്പോൾ എന്താണ് സ്വയം ബോധം? ഒരിക്കലും ഒരു വിദ്യാഹങ്കാരത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു സ്വയം ബോധം ഉണ്ടാവില്ല എന്ന് സാരം. പ്രാപഞ്ചികമായിട്ടുള്ള വസ്തുക്കളിലും പ്രവർത്തികളിലും ഞാൻ തന്നെയാണ് ഉത്തമൻ, ഞാൻ തന്നെ എൻ്റെ കഴിവിന്റെ ബലം കൊണ്ടാണ് ഇത്തരത്തിലുള്ള പദാർത്ഥങ്ങളും ഭോഗങ്ങളും സുഖങ്ങളും എല്ലാം എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്നിട്ടുള്ള വിദ്യയായിട്ടുള്ള അഹങ്കാരത്താല് പലതരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുകയും അത്തരത്തില് നശിച്ച് പോകുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് അഹങ്കാരം ഇല്ലാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? സർവ പ്രവർത്തികളും ഭഗവാന്റെ പ്രവർത്തികളാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. എത്ര നമ്മുടെ പ്രവർത്തികളെ കൃഷ്ണൻ അനുകൂലമാക്കിയിട്ട് മാറ്റാൻ പറ്റുന്നുവോ അത്രത്തോളം നമ്മൾ ഭഗവാനിലേക്ക് അടുത്തു വരുന്നു. അതെല്ലാം മുക്തി പ്രക്രിയയായിട്ട് അഥവാ അഭൗതികമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള പ്രവർത്തികളാണെന്നുള്ളത് നമ്മൾ അറിയേണ്ടതാണ്. അതല്ലാത്ത പ്രവർത്തികളെല്ലാം എന്താണ്? ബന്ധന കാരണങ്ങളാകും. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടുകൂടി കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട് സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. പലതരത്തിലുള്ള ആഗ്രഹങ്ങളും നമുക്ക് പ്രായമാകും തോറും ആഗ്രഹങ്ങൾ ഒരിക്കലും കുറഞ്ഞല്ല വരുന്നത്, കൂടിയാണ് വരുന്നത്. ഒരു ഹോമ അഗ്നിയില് എങ്ങനെയാണ് ഹവിസ് നെയ്യ് ഒഴിക്കുമ്പോ എന്താ ഉണ്ടാവുക? ഒരു ഹോമത്തില് നെയ്യ് ഒഴിക്കുമ്പോൾ എന്തുണ്ടാകും? പറയൂ, ആര് പറയും? എന്തുണ്ടാവും? ഒരു അഗ്നിയില് നെയ്യ് ഒഴിക്കുമ്പോ എന്താ ഉണ്ടാവുക? ഒന്നുകൂടെ ഉയരത്തിൽ കത്തും, കൂടി ഉയരത്തില് ജ്വലിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുക. അതേപോലെ തന്നെയാണ് നമ്മളുടെ ബന്ധന കാരണമായിട്ടുള്ള ആ പ്രവർത്തികളെല്ലാം നമ്മൾ തുടരെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് കുറയല്ല ചെയ്യുക, കൂടിയാണ് വരിക. അപ്പൊ 10 വയസ്സായിട്ടുള്ള ഒരു കുട്ടി ചെയ്യുന്ന പ്രവൃത്തിയുടെ ആസക്തി അല്ല ഒരു 50 വയസ്സായിട്ടുള്ള ഒരു ആള് ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ വളരെ 10 വയസ്സായിട്ടുള്ള കുട്ടികളെക്കാളും വളരെയധികം ആസക്തിയോട് കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് 50 വയസ്സ് ആയിട്ടുള്ള ഒരു വ്യക്തി ചെയ്യുന്നത്. ഈ ഭൗതിക തൃഷ്ണയിൽ മുഴുകിയിട്ടുള്ള ഒരു 2 വ്യക്തികൾ, ഒരു 10 വയസ്സായിട്ടുള്ള ഒരു കുട്ടിയും ഒരു 50 വയസ്സായിട്ടുള്ള ഒരാളും തമ്മിലുള്ള പ്രവൃത്തികള് നോക്കുമ്പോൾ നമ്മൾ എന്താ കാണുന്നത്?
50 വയസ്സായിട്ടുള്ള ഒരാൾക്കാണ് പ്രവൃത്തിയിൽ ആസക്തി കൂടി വരുന്നത്. അല്ലാതെ 10 വയസ്സായിട്ടുള്ള കുട്ടിയില് അത് കുറവായിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ടാണ്? അത് ചെയ്യും തോറും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രവർത്തികൾ ചെയ്യും തോറും ഭഗവാൻ അനുകൂലമല്ലാതെയുള്ള പ്രവർത്തികൾ ചെയ്യും തോറും ആസക്തി കൂടുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഒരിക്കലും ആസക്തി കുറയുകയില്ല. അപ്പൊ അതേപോലെ തന്നെ ഏത് തരത്തിലുള്ള പ്രവർത്തികളിലും ഏർപ്പെട്ടാലും, ഭൗതിക പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും ഒരിക്കലും അത് ആസക്തി വയസ്സാവും. നമ്മൾ വിചാരിക്കും നമ്മൾ 90 വയസ്സാകുമ്പോൾ ആസക്തി കുറഞ്ഞാണ് വരുന്നത്. ഒരിക്കലും അല്ല, ആസക്തി കൂടി കൂടി തന്നെയാണ് അതിന്റെ അൾട്ടിമേറ്റ് അവസ്ഥയിലാണ് എത്തിത്തീരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ തന്നെ ഈ പ്രവർത്തികളിലെല്ലാം നിയന്ത്രണം ഏർപ്പെടുത്തണം. എങ്ങനെ നിയന്ത്രണം ഏർപ്പെടുത്തണം? സർവ്വതും ഭഗവത് അർപ്പണമാക്കിയിട്ട് പ്രവർത്തികൾ ചെയ്യുക. അങ്ങനെ വരുമ്പോൾ സർവപ്രവർത്തികളും ആ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന് അനുകൂലമായിട്ട് ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ തരത്തിലുള്ള അതീന്ദ്രിയമായിട്ടുള്ള ഗുണങ്ങളും നമ്മളിൽ വന്നു ചേരും. അല്ലാത്തിടത്തോളം കാലം എന്താണ്, പല വിധത്തിലുള്ള ആസക്തിയോട് കൂടിയിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് ലോഭം, മോഹം, ക്രോധം ഇതിനെല്ലാം അടിപ്പെട്ടിട്ട് ആ വ്യക്തി നശിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അതായത് ആ വ്യക്തി പിന്നെന്താ മൃഗ തിര്യക് യോനികളിലെല്ലാം എത്തിപ്പെടും എന്നുള്ളതാണ് അതിന് ചുരുക്കം. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അതിനനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്ര ധനം എനിക്കിപ്പോഴുമുണ്ട്, അത് ഭാവിയിൽ കൂടിയേ കഴിയൂ. അയാൾ എനിക്ക് ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളും ഞാൻ കൊല്ലും. ഞാൻ എല്ലാത്തിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനാണ്, ബലവാനാണ്, സന്തുഷ്ടനാണ്, സമ്പന്നനുമാണ്. കുലീനരായിട്ടുള്ള ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്തില് മോഹിതരാകുന്നു. അപ്പോൾ പലതരത്തിലുള്ള അസുര സ്വഭാവികളെയും നമുക്ക് കാണാം. അവരെന്ത് ചെയ്യും? അവരുടെ ധനം വളരെയധികം സമ്പാദിക്കുകയും ചെയ്യും. അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള പ്രോഗ്രാംസ് ഇപ്പോ കാണാൻ വേണ്ടിയിട്ട് വിവാഹം, ചെറിയ ചെറിയ ഫങ്ഷൻസ് എല്ലാം വെച്ചിട്ട് ചിലപ്പോ എന്താ വളരെ ഇപ്പോ പലതരത്തിലുള്ള പൂജകൾ ഇതെല്ലാം നമ്മൾ എന്നിട്ട് ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് എന്താണ് അവരുടെ ഭഗവാന് വേണ്ടിയിട്ടുള്ള ഇതാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫങ്ഷൻ വെച്ചിട്ട് കാണിക്കുന്നത് അവരുടെ പ്രൗഢി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാതിരിയുള്ള പ്രോഗ്രാംസ് എല്ലാം അറേഞ്ച് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഒരസുര സ്വഭാവി കാണിക്കുന്ന കാര്യങ്ങള്. എല്ലാവരും അങ്ങനെ അല്ല എന്നല്ല പറയുന്നത്, പക്ഷെ അങ്ങനെയല്ല. അവരുടെ ആ പ്രൗഢി കാണിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഇതെല്ലാം അറേഞ്ച് ചെയ്തിട്ട് പിന്നെ അവരുടെ ധനം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടും അവരുടെ ആ പ്രൗഢി കാണിക്കാൻ വേണ്ടിയിട്ടും ആ ബന്ധുത്വം, എനിക്ക് ഇത്ര ബന്ധുക്കളുണ്ട് എന്ന് അറിയാനും, അതുമാതിരി ഞാൻ ഒറ്റയ്ക്കല്ല, ഇത്ര ബന്ധുക്കളുണ്ട്, എനിക്ക് ഇത്ര അധികം പവറുണ്ട്, താരതമ്യം ചെയ്യാനും മറ്റുള്ളവരെ ഈ രീതിയിലൊക്കെയാണ് ഒരു അസുര സ്വഭാവിയുടെ ആ ചിന്താധാരകള്. ഞാൻ ബലവാനാണ്, സന്തുഷ്ടനാണ്, എനിക്ക് പൗത്രന്മാരുണ്ട്, അതുമാതിരി എന്താ ഒരു നല്ല കുലീനമായിട്ടുള്ള ഒരു പത്നി, അവരുടെ ഇങ്ങനെയൊക്കെയാണ് ഒരു അസുര സ്വഭാവിയുടെ വിചാരം പോകുന്നത്. അപ്പോ വളരെയധികം എനിക്ക് സന്തോഷമുണ്ട്, ഇതെല്ലാം പലതരത്തിലുള്ള യാഗങ്ങളെല്ലാം ഞാൻ അനുഷ്ഠിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവരുടെ തന്റെ പ്രൗഢി കാണിക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ ദാനം ചെയ്യും, സന്തോഷിക്കും. ഈ രീതിയിലൊക്കെയാണ് ഒരു അസുര സ്വഭാവിയുടെ വിചാരധാര. അവര് അജ്ഞാനത്താല് മോഹിതരായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇഹത്തിലും ഒരു സുഖം ഉണ്ടാവില്ല. മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു സുഖവും ഒരിക്കലും ഉണ്ടാകില്ല. ഒരു ഭൗതിക വസ്തുവിന്റെ പുറകെ പോയാലും ഒരിക്കലും ഒരാൾക്കും ഇതേവരെ യഥാർത്ഥ സുഖം കിട്ടിയെന്ന്
വിചാരിക്കരുത്. ആ സുഖം എന്ന് പറഞ്ഞാല് ക്ഷണികം ആണ്. ശരിയായിട്ട് ഭഗവാന് അനുകൂലമായിട്ട് ഭഗവത് സ്തുതി ചെയ്തിട്ട് ജീവിക്കുന്ന സത്തുക്കൾക്ക് മാത്രമാണ് ഈ ലോകത്ത് ശരിയായിട്ടുള്ള ആനന്ദം ലഭിക്കുന്നത്. അല്ലാതെ ഈ ക്ഷണികമായിട്ടുള്ള ഈ ഭൗതിക വസ്തുക്കളുടെ ലഭിച്ചതും പലതരത്തിലുള്ള കാമനകൾക്കും വേണ്ടിയിട്ടുള്ള പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ശരിയായിട്ടുള്ള സുഖം കിട്ടുകയില്ല. അവര് സുഖമാണെന്ന് വിശ്വസിക്കുന്നത് ശരിയായിട്ടുള്ള സുഖമല്ല എന്ന് ചുരുക്കം. അനേകചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ജൗ. അങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. പലതരത്തിലുള്ള വിചാരങ്ങളും താരതമ്യങ്ങളും പല വ്യക്തികൾക്കും നേരെയുള്ള ക്രോധങ്ങളും അതുമാതിരി പല ലോഭങ്ങളിലും ഇതെല്ലാം കുടുങ്ങിയിട്ട് അയാളെ ഇന്ദ്രിയ സുഖങ്ങളിലെ അത്യാസക്തരായിട്ട് നരകത്തില് വീഴുന്നു എന്ന് പറയുന്നു. പതന്തി നരകേശുജൗ. അങ്ങനെ ആ ജീവചക്രത്തില് പിന്നെയും കടന്ന് ഉഴലുകയാണ് ഈ ദുർഗുണ ഭൗതിക വസ്തുക്കളിലെ അത്യാസക്തരായിട്ടുള്ള ആളുകളുടെ അവസ്ഥ എന്ന് ഭഗവാൻ ഇതിലൂടെ ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. നിഷേധികളും സ്വയം സംതൃപ്തരായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. നമ്മൾ പല പുരാണങ്ങളിലും കാണുന്നുണ്ട്. പല അഭിലാഷങ്ങൾക്കും വ്യാമോഹത്തിനും ലക്ഷ്യത്തോടു കൂടിയിട്ട് ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചിട്ട് മഹാദേവനെ അതുമാതിരി ബ്രഹ്മദേവനെ എല്ലാം പ്രാർത്ഥിച്ചിട്ട് പല വരങ്ങളും ലഭിച്ചിട്ടുള്ള ആസുരന്മാരുടെ കഥകളെല്ലാം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ഈ കലിയുഗത്തിലും പലതരത്തിലുള്ള അഭിലാഷങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള പല രീതിയിലും പല ദുഷ്ട പിശാച് അങ്ങനെയുള്ള അധമ ആരാധനകളില് മുഴുകുന്ന ആൾക്കാരെയും നമുക്ക് ഈ കാലത്ത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതെന്തിനു വേണ്ടിയിട്ടാണ്? സമ്പത്ത് വരുവാനും അഭിമാനം, അതുമാതിരി ലോഭം, ഡംഭം, പ്രൗഢി ഇതൊക്കെ നമുക്ക് വരുവാനും പലതരത്തിലുള്ള സുഖങ്ങൾക്കും ഭോഗങ്ങൾക്കും വേണ്ടിയിട്ടാണ് അവര് ഇത്തരത്തില് പ്രവർത്തിക്കുന്നത് എന്ന് ചുരുക്കം. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പോ ശരിയായിട്ടുള്ള ധർമ്മത്തിൽ നിന്ന് നമ്മൾ ശരിയായിട്ടുള്ള ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ അനുകൂലമായിട്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ധർമ്മപ്രവൃത്തിയും, അതല്ലാതെ ചെയ്യുന്ന പ്രവൃത്തികൾ മിഥ്യാഹങ്കാരത്തിൽ മുഴുകി ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും എന്താണ്? അഹങ്കാര, അധർമ്മ, ഭൗതിക പ്രവൃത്തിയുമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നു. താനേഹം ദുഷിത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യസ്രസ അശുഭ ആസുരീഷേവയോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായിട്ടുള്ള ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുരയോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പോൾ ഒരു പുരാണത്തില് ഒരു കഥ ഉണ്ട്. എന്താണ്? ദ്വാരപാലകന്മാർ, മഹാവിഷ്ണുവിന്റെ വൈകുണ്ഠത്തിലുള്ള ദ്വാരപാലകന്മാരൊരിക്കൽ ഈ കുമാരന്മാരായിട്ടുള്ള ആചാര്യന്മാരെ, മഹർഷിമാരെ കടത്തിവിട്ടില്ല. 4 കുമാരന്മാരുണ്ട്.
ആ കുമാരന്മാരെ കടത്തിവിട്ടില്ല. ഇവരാണെങ്കിൽ വളരെയധികം ഉയർന്ന ഉയർന്ന തലത്തിൽ ഉള്ള താപസന്മാരായിട്ടുള്ള അവരാണ്. കണ്ടു കഴിഞ്ഞാല് ശിശുക്കളായിട്ടുള്ള ആളുകളാണെങ്കിലും രൂപത്തിൽ അവര് ചെറുതും ശിശുക്കളാണെങ്കിലും അവര് അത്ര വളരെയധികം തപശക്തിയും ഉള്ള യോഗികൾ തന്നെയാണ് അവര്. ഭക്തരും യോഗികളും എല്ലാം തന്നെയാണ് ഈ കുമാരന്മാർ. അപ്പോൾ ഇവരെ ആര് കടത്തിവിട്ടില്ല? വൈകുണ്ഠത്തിലെ ദ്വാരപാലകന്മാര് കടത്തിവിട്ടില്ല. അവരോട് വളരെയധികം അപമാനമായിട്ട് അവര് അപമാനിച്ച് അവരെ പെരുമാറി. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ടാണ് അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത്രയധികം ഉത്തമമായിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് അവര് ഭൗതിക ഗുണങ്ങളില് പെട്ടിട്ടുള്ള ആ പ്രവർത്തികൾ ചെയ്തതുകൊണ്ട് എന്തായി? അവര് അസുര യോനികളില് ജനിക്കേണ്ടതായിട്ട് വന്നു. ഈ ദ്വാരപാലകന്മാര് രണ്ടുപേരും അസുര യോനികളില് ജനിക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ അതിനർത്ഥം നമ്മളുടെ പ്രവർത്തികൾ ഏത് രീതിയിലാണ് എന്നനുസരിച്ചിട്ടാണ് നമുക്ക് ഉത്കൃഷ്ട ലോകങ്ങളിലാണോ അഥവാ അധമ ലോകങ്ങളിലാണോ നമുക്ക് ലഭിക്കുക എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആസുരീം യോനിമാ പന്ന മൂഢ ജന്മനി ജന്മനി മാമ പ്രാപ്യവ കൗന്ദേയ തതോ യാന്ത്യാധമാഗതീം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷം ഇത്തരക്കാർ ഒരിക്കലും എൻ്റെ അടുത്ത് എത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലത്തിലേക്ക് താഴെപ്പെടുന്നു. അപ്പോൾ അവര് ഒരു സ്റ്റെപ്പ് താഴേക്ക് വീണ് കഴിഞ്ഞാല് പിന്നെ വെറുതെ ഒന്നല്ല അവരിയ്ക്കുന്നത്, പിന്നെയും അവര് ഈ ഭൗതികമായിട്ടുള്ള ആ മിഥ്യാഹങ്കാരത്തിലും കാമം, ക്രോധം, ലോഭത്തിലൊക്കെ ഉഴന്ന് പിന്നെയും നീചമായിട്ടുള്ള ആ പ്രവർത്തികളെല്ലാം തുടർന്നുകൊണ്ട് അവര് പിന്നെയും താഴെയുള്ള യോനികളിലേക്ക്, അധമ യോനികളിലേക്ക് വീണ്ടും അധപ്പതിക്കുകയാണ് അവര് ചെയ്യുക. അപ്പോൾ നമുക്ക് മുക്തിക്ക് ഉപാധിയായിട്ടുള്ള ഈ മാർഗങ്ങൾ നമ്മൾക്ക് ഒരു അവസരമായിട്ട് നിങ്ങൾ എല്ലാവരും കണക്കാക്കി അത് ജീവിതത്തിൽ പകർത്തിയിട്ട് ഉത്കൃഷ്ടമായിട്ടുള്ള ആ പദവികളിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ശ്രമിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം താഴ്ന്ന് ആ ജീവിചക്രത്തിൽ ഉഴന്ന് ആസുര യോനികളിലും താമസികമായിട്ടുള്ള യോനികളിലും ജനിക്കാൻ ഇടവരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ തന്നെ യത്നിച്ച് തുടങ്ങേണ്ട കാലം വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഈ ഒരു അവസരം എല്ലാവർക്കും തന്നത്. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭ സദാമാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പോൾ ഭഗവാൻ ഇതിനു മുമ്പ് ദുർഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള ദുർഗുണങ്ങൾക്ക് ആ കാരണം ഹേതു എന്ന് പറയുന്നത് എന്താണ്? പലതരത്തിലുള്ള കാമനകൾ, പലതരത്തിലുള്ള വിഷയങ്ങൾ, ഭോഗങ്ങൾ, സുഖങ്ങൾ, ഇതെല്ലാം ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാമന എവിടുന്നാണ് ഉണ്ടാകുന്നത്? മനസ്സിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ആ കാമത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന എന്തെങ്കിലും പ്രവർത്തികൾ ആരിൽ നിന്നെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നശിപ്പിക്കുവാനുള്ള ക്രോധം അതിനോടൊപ്പം തന്നെ വരുന്നു. അത് ലഭിച്ചില്ലെങ്കിൽ അത് ലഭിക്കാതിരിക്കാൻ കാരണക്കാരായിട്ടുള്ള ആളുകളെ നശിപ്പിക്കാനായി പിന്നെ ചിന്ത. അത് കഴിഞ്ഞിട്ട് പിന്നെ അത്യാഗ്രഹം, മറ്റുള്ളവരുടെയും കൂടി തട്ടിപ്പറിച്ചിട്ട് നമുക്ക് സുഖമായിട്ട് ജീവിക്കണം എന്നുള്ള ആ അത്യാഗ്രഹ ചിന്ത. അതാണ് കാമം, ക്രോധം, ലോഭം. അപ്പോ ഇത്തരത്തിലുള്ള 3 ദുർഗുണങ്ങളാണ് നരകത്തിലേക്കുള്ള കവാടം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഇതെല്ലാം നമ്മൾക്ക് ഉപേക്ഷിക്കണം. പെട്ടെന്ന് നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? അപ്പോ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? വളരെ ലളിതമായിട്ട് ഭഗവാന്റെ പ്രവർത്തികളില്, ഭഗവത് സേവനത്തില് ഏർപ്പെട്ട് കഴിഞ്ഞാല് വളരെ ലളിതമായിട്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ദുർഗുണങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതല്ലാത്ത പക്ഷം അത് ആത്മാവിന്റെ അധപ്പതനം. ആത്മാവിനെ എങ്ങനെയാണ് അധപ്പതനം വരിക? ആത്മാവ് എപ്പോഴും ഭഗവാന്റെ അംശമാണ്. എങ്കിലും ആത്മാവിനെ എങ്ങനെ അധപ്പതനം വരും? നമ്മളുടെ ആ പ്രവൃത്തി മൂലം ആ പ്രവൃത്തി കൊണ്ട്
ഉണ്ടാകുന്ന ആ ഫലങ്ങൾ കൊണ്ട് ആ ആത്മാവിനെ മൂടുന്നു, ബദ്ധ കാരണമായിത്തീരുന്നു, ബദ്ധ ആത്മാവായിട്ട് വരുന്നു. ആ ബദ്ധ ആത്മാവിൽ നിന്ന് മുക്ത ആത്മാവിലേക്കുള്ള വഴിയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോ ബദ്ധരായിട്ടുള്ള നമ്മളെല്ലാവരും മുക്ത അവസ്ഥയിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടുള്ള വഴിയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ അത് നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ പകർത്തിയിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. ഏതേർവിമുക്ത കൗന്ദേയ തമോദ്വാരേ സ്ത്രിഭിർനര അചരത്യാത്മനശ്രേയ തതോയാതി പരാംഗതി. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പോ ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ എന്ന് പറഞ്ഞാല് കാമം, ക്രോധം, ലോഭം, ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷ പ്രാപിക്കാൻ വേണ്ടി പറ്റും? പറയൂ, ആര് പറയും? നിങ്ങൾ ഈ 3 നരകദ്വാരത്തിൽ നിന്ന് എങ്ങനെ രക്ഷ പ്രാപിക്കാൻ എങ്ങനെ കഴിയും? ആർക്ക് പറയാൻ പറ്റും? ഭക്തിയുത സേവനത്തിലൂടെ. ഭക്തിയുത സേവനത്തിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാല് ഇത്തരത്തിലുള്ള ദുർഗുണങ്ങളിൽ നിന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് നമുക്ക് പുറത്തു കടക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്നിട്ട് ഭഗവാന്റെ ആ പരമ പദത്തിലേക്ക് എത്തും. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ കരുതലോടുകൂടിയിരിക്കണം. ഒരാൾ കാമ, ക്രോധ, ലോഭത്തിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. അപ്പൊ കാമം എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള കാമങ്ങൾ, പലതരത്തിലുള്ള വിഷയങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ലഭിക്കണം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? അത്തരത്തിലുള്ള ആഗ്രഹങ്ങളെല്ലാം കൃഷ്ണന് അനുകൂലമാക്കിയിട്ട് ആ കാമം, ആഗ്രഹങ്ങളെ മാറ്റിയെടുക്കുക. ക്രോധം, കൃഷ്ണന് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാന് അവനവൻ തന്നെ ക്രോധിതനായിട്ട് നിലനിൽക്കുക എന്ന് പറഞ്ഞാല് നമ്മൾ എന്തെങ്കിലും അധമ പ്രവർത്തികൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളോട് തന്നെയാണ് ക്രോധം തോന്നേണ്ടത്. പകരം കൃഷ്ണ അനുകൂലമായിട്ട് നമ്മൾ മാറ്റിയെടുക്കണം. അപ്പൊ കാമം, ക്രോധവും, ലോഭം, അത്യാഹാരം, അത്യാചാരം എന്നുള്ള ആ ലോഭം, മറ്റുള്ളവരുടെ സ്ഥാനമാനങ്ങൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ലോഭവും എന്ത് ചെയ്യണം? വികർമ്മങ്ങളെല്ലാം വർജിച്ചിട്ട് എന്ത് വേണം? കൃഷ്ണന് അനുകൂലമായിട്ട് പ്രവർത്തിച്ചിട്ട് ഒരാൾക്ക് ഉന്നതിയിലേക്ക് എത്തുവാൻ സാധിക്കും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിലുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ച് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വളരെ സുനിശ്ചിതമാണ്. അപ്പോ നമുക്ക് എല്ലാം നൈസർഗികമായിട്ടുള്ള ഗുണമാണ് എന്ത്? കൃഷ്ണാവബോധം, ഭഗവാനുള്ള അവബോധം. അപ്പൊ നമ്മൾ തന്നെയാണ് ഈ അവബോധത്തില് എന്തുണ്ടാവും? മായം ചേർത്തത് ആരാണ്? ഭഗവാനല്ല ചേർത്തത്, നമ്മൾ തന്നെയാണ് ഈ അവബോധത്തില് മായം ചേർത്തിട്ട് പലവിധ ഭൗതിക ആസക്തിയോടുകൂടി ചേർന്നിട്ട് ഈ ആത്മാവിനെ ബദ്ധമാക്കിയത് ആരാണ്? നമ്മൾ തന്നെയാണ് ബദ്ധമാക്കിയത്. അപ്പോ നമ്മൾക്ക് തന്നെയാണ് നമ്മളെ മുക്തമാക്കാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. അതിന് നമ്മളുടെ പ്രയത്നം തന്നെയാണ് വേണ്ടത്. ഭഗവാന്റെ ആ അഹൈതുകമായിട്ടുള്ള കരുണ കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഭഗവാന്റെ ശാസ്ത്രം കേൾക്കുവാൻ വേണ്ടിയിട്ട് ഇടവന്നത്. അത് ജീവിതത്തിൽ പകർത്തുക എന്നത് നിങ്ങളുടെ തീരുമാനമാണ്. അപ്പൊ നിങ്ങൾക്കാണ് നിങ്ങളെ ഉയർത്തുവാനും താഴ്ത്തുവാനുമുള്ള അവസരം നിങ്ങൾക്ക് തന്നെയാണ് കിട്ടുന്നത്. യശാസ്ത്രവിധിമിസൃജ്യ വർത്തതേ കാമകാരത ന സസിദ്ധിമവാപ്നോതി ന സുഖം ന പരാംഗതി. ശാസ്ത്രവിധങ്ങളായിട്ടുള്ള വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പോൾ നമുക്ക് ഈ ഇരിക്കുന്ന സമയത്ത് തന്നെ, വർത്തമാനകാലത്ത് തന്നെ ഒരിക്കലും ഈ ഭൗതിക വസ്തുക്കളുടെ പിന്നാലെ നടക്കുന്ന ഒരാൾക്ക് ഒരിക്കലും സുഖം കിട്ടുകയില്ല. അവരെപ്പോഴും വളരെയധികം ആകാംക്ഷയോട് കൂടിയിട്ടും വിഷമത്തോടു കൂടിയിട്ടും അസംതൃപ്തരുമായിട്ടാണ് ഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വർത്തമാന കാലത്ത് തന്നെ അവർക്ക് സുഖം കിട്ടിയില്ലെങ്കിൽ പിന്നെ മരിച്ചിട്ട് എങ്ങനെയാണ് സുഖം കിട്ടുന്നത്? അപ്പോൾ യഥാർത്ഥമായിട്ടുള്ള സുഖം ഭക്തിയുത സേവനം, കൃഷ്ണാവബോധത്തോടുകൂടിയുള്ള ഭക്തിയുത സേവനമാണെന്ന്
എല്ലാവരും മനസ്സിലാക്കണം. അപ്പോ പലതരത്തിലുള്ള അഹങ്കാരം കൊണ്ടാണ് ഈ പുരാണങ്ങളിലും ആ ത്രേതായുഗത്തിലുള്ള ഈ ആ രാവണന്റെ കഥ, ഹിരണ്യാക്ഷന്റെ കഥ, ഇവരെല്ലാം അഹങ്കാരത്താല് നശിച്ചു പോയിട്ടുള്ള ആൾക്കാരാണെന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോ ഉദ്ധരേതാത്മനാത്മാനം, നിങ്ങൾക്ക് തന്നെയാണ് നിങ്ങളെ ഉയർത്തുവാനും നിങ്ങൾക്ക് തന്നെയാണ് നിങ്ങളെ അധമയോനികളിലേക്ക് താഴ്ത്തുവാനും നിങ്ങൾ തന്നെയാണ് കാരണം. നിങ്ങൾക്ക് പറഞ്ഞാല് നമ്മളെല്ലാവരും ഈ മനുഷ്യന്മാർക്ക്. അപ്പൊ അതുകൊണ്ട് നമ്മൾ തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്? തീരുമാനം എടുക്കേണ്ടത്. ഉയരുവാനാണോ വേണ്ടത്? നമുക്ക് ഉയർന്ന അവസ്ഥയിലേക്ക് എത്തുവാനാണോ വേണ്ടത്? അഥവാ താഴ്ന്ന അവസ്ഥയിലേക്ക് എത്തണോ എന്നുള്ളത് നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പൊ ഗീത എന്ന് പറഞ്ഞാല് എല്ലാ ശാസ്ത്രങ്ങളിലും വെച്ചിട്ട് ഉത്തമമായിട്ടുള്ള ശാസ്ത്രമാണ്. അപ്പൊ ധർമ്മം എന്താണ്, അധർമ്മം എന്താണ് എന്നെല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായി കാണും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഈ നിയമനിബന്ധനകളെല്ലാം പഠിച്ച് അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പ്രവർത്തിക്കണം എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഏത് രീതിയിലാണ് ധർമ്മപ്രവൃത്തി, ഏത് തരത്തിലുള്ളതാണ് അധർമ്മ പ്രവൃത്തി എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞാല്, ധർമ്മപ്രവൃത്തിയോടുകൂടി ജീവിച്ചാല് നിങ്ങൾ ക്രമേണ ഉന്നതി പ്രാപിക്കുന്നു എന്ന് പറയുന്നു. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവർ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെയ്തിട്ട് ഭഗവത് ശാസ്ത്രത്തിൽ വളരെയധികം വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാത്തിന്റെയും എസൻസ് സത്ത ഭഗവാൻ 700 ശ്ലോകങ്ങളിലേക്ക് ഒതുക്കി കഴിഞ്ഞു. അപ്പൊ അത് പഠിക്കുന്നത്ര നിങ്ങള് സർവശാസ്ത്രത്തിലും അറിവ് നേടിക്കഴിഞ്ഞു എന്നത് ആണ് പറയുന്നത്. എങ്കിൽ പോലും അതിനേക്കാളും ലളിതമായിട്ട് ഈ കലിയുഗത്തിലെ ചൈതന്യ മഹാപ്രഭു 700 ശ്ലോകത്തിനേക്കാളും ലളിതമാക്കിയിട്ട് പിന്നെയും എന്ത് ചെയ്യുന്നു? നിങ്ങള് എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കൂ. അങ്ങനെ ജപിച്ചു കഴിഞ്ഞാല് എന്താണ് ഉണ്ടാവുക? സർവ ഗുണങ്ങളും, ഭഗവാന്റെ ആ ഗുണങ്ങളെല്ലാം നമുക്ക് വന്നു ചേരും. അപ്പൊ അത്ര ലളിതമാക്കിയിട്ട് ആണ് ഈ മന്ത്രം ചൊല്ലാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരോടും ചൈതന്യ മഹാപ്രഭു അഭ്യർത്ഥിക്കുന്നത്. അപ്പോ മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടുവാനും വേണ്ടിയിട്ട് ഭഗവത് പ്രസാദം ഭക്ഷിക്കുവാനും ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ മതി. അപ്പോ ഭഗവത് സേവനമായി. അപ്പോ അതില് ഭഗവത് പ്രസാദം കഴിക്കുക എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സും അതിനനുസരിച്ച് ഉയർന്ന് കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്രയും ലളിതമാക്കിയിട്ട് ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഭക്തി സാധനങ്ങൾ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്നവൻ ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടുവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഇത്ര അധികം ലളിതമാക്കിയിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പൊ അത് ഓരോരുത്തർക്കും ചെയ്യേണ്ടതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ കൃഷ്ണ.